നമസ്കാരം. പശ്ചിമേഷ്യൻ സംഘർഷത്തിനിടെ ഇറാൻ വെടിവെച്ചിട്ട അമേരിക്കൻ യുദ്ധവിമാനത്തിലെ രണ്ടാമത്തെ സൈനികനെ സാഹസികമായി രക്ഷപ്പെടുത്തിയ സംഭവത്തിൽ വിരുദ്ധമായ അവകാശവാദങ്ങളുമായി അമേരിക്കയും ഇറാനും രംഗത്ത്. ഏപ്രിൽ 3-ന് തകർന്ന് വീണ F-15E സ്ട്രൈക്ക് ഈഗിൾ വിമാനത്തിലെ വൈമാനികനെ ഏകദേശം 24 മണിക്കൂറോളം നീണ്ട അതീവ സങ്കീർണമായ ദൗത്യത്തിലൂടെയാണ് US സ്പെഷ്യൽ ഫോഴ്സ് വീണ്ടെടുത്തത്. അമേരിക്കൻ സൈനിക ചരിത്രത്തിലെ ഏറ്റവും ധീരമായ രക്ഷാപ്രവർത്തനങ്ങളിലൊന്നാണിതെന്ന് US പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിശേഷിപ്പിച്ചു. വിമാനം തകർന്നയുടൻ പാരച്യൂട്ട് വഴി പുറത്തുചാടിയ സൈനികൻ ഇറാന്റെ പർവ്വത മേഖലയിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. സുരക്ഷാ പരിശീലനം ലഭിച്ച അറിവുകൾ ഉപയോഗിച്ച് ഇറാനിയൻ സേനയുടെ കണ്ണു വെട്ടിച്ച് കഴിഞ്ഞ ഇദ്ദേഹത്തെ ട്രാക്ക് ചെയ്യാൻ അത്യാധുനിക സിഗ്നലിംഗ് സംവിധാനങ്ങളാണ് US ഉപയോഗിച്ചത്. 10ഓളം യുദ്ധവിമാനങ്ങളും ഹെലികോപ്റ്ററുകളും കമാൻഡോ യൂണിറ്റുകളും ഉൾപ്പെട്ട വൻ സന്നാഹമാണ് രക്ഷാദൗത്യത്തിൽ പങ്കെടുത്തത്. ഇറാനിയൻ സേനയെ ആശയക്കുഴപ്പത്തിലാക്കാൻ രഹസ്യാന്വേഷണ വിഭാഗം വഴിതിരിക്കൽ തന്ത്രങ്ങൾ മെനയുകയും ചെയ്തു. രക്ഷാപ്രവർത്തനത്തിനെത്തിയ ഹെലികോപ്റ്ററുകൾക്ക് നേരെ വെടിയേറ്റെങ്കിലും സൈനികനെ സുരക്ഷിതമായി കുവൈറ്റിലെത്തിക്കാൻ സാധിച്ചുവെന്നാണ് അമേരിക്കൻ വൃത്തങ്ങൾ നൽകുന്ന വിവരം. സുരക്ഷ, ഒഴിഞ്ഞുമാറൽ, പ്രതിരോധം, രക്ഷപ്പെടൽ എന്നീ ടെക്നിക്കുകളിൽ പരിശീലനം ലഭിച്ചവരാണ് അമേരിക്കൻ എയർ ക്രൂവുകൾ. രക്ഷാപ്രവർത്തനം ഒരു പ്രത്യേക കമാൻഡോ യൂണിറ്റാണ് നടത്തിയതെന്നും എക്സ്ട്രാക്ഷൻ കോറിഡോർ സുരക്ഷിതമാക്കാൻ ഒന്നിലധികം ഫൈറ്റർ ജെറ്റുകളും ഹെലികോപ്റ്ററുകളും ഉൾപ്പെടെയുള്ള വിപുലമായ വ്യോമസേനയുടെ പിന്തുണയുണ്ടായിരുന്നുവെന്നും US ഉദ്യോഗസ്ഥർ ആക്സിയോസിനോട് പറയുന്നുണ്ട്. വാൾസ്ട്രീറ്റ് ജേർണലിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഇറാനിയൻ അതിർത്തിക്കുള്ളിൽ പ്രവർത്തിക്കുന്ന എക്സ്ട്രാക്ഷൻ യൂണിറ്റിന് സംരക്ഷണം നൽകുന്നതിനായി 10ഓളം വിമാനങ്ങളോളം എക്സ്ട്രാക്ഷൻ ടീമുകളും ഈ ദൗത്യത്തിൽ ഉൾപ്പെട്ടിരുന്നു. രക്ഷാപ്രവർത്തനത്തിന്റെ സമയത്തെയും സ്ഥലത്തെയും കുറിച്ച് ഇറാനിയൻ സേനയെ ആശയക്കുഴപ്പത്തിലാക്കാൻ US രഹസ്യാന്വേഷണ ഏജൻസികൾ വഴിതെറ്റിക്കുന്നതിനായി വിവിധ തന്ത്രങ്ങൾ സ്വീകരിച്ചതായും റിപ്പോർട്ടുണ്ട്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് ഉൾപ്പെടെയുള്ള ഇറാനിയൻ യൂണിറ്റുകൾ എക്സ്ട്രാക്ഷൻ പ്രവർത്തനം തടയുക എന്നതായിരുന്നു ലക്ഷ്യം. 2 അംഗങ്ങൾക്കും വിമാനം തകർന്നതിനു ശേഷം US സേനയുമായി ആശയവിനിമയം നടത്താൻ കഴിഞ്ഞതും ഇത് അവരുടെ സ്ഥാനം ട്രാക്ക് ചെയ്യാനും പ്രത്യേക രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും കഴിഞ്ഞെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. രക്ഷപ്പെട്ട A-50A വിമാനത്തെ കൊണ്ടുപോയ ഹെലികോപ്റ്ററിനും വെടിയേറ്റിരുന്നു. വിമാനത്തിലുണ്ടായിരുന്നവർക്ക് ചെറിയ തോതിൽ പരിക്കേറ്റതായും എങ്കിലും വിമാനം സുരക്ഷിതമായി ഇറങ്ങിയതുമായാണ് റിപ്പോർട്ട്. ഇവരെ പിന്നീട് ചികിത്സയ്ക്കായി കുവൈറ്റിലേക്ക് കൊണ്ടുപോയതായി വിവിധ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. ഈ രക്ഷാദൗത്യത്തെ അമേരിക്കൻ സൈനിക ചരിത്രത്തിലെ ഏറ്റവും ധീരമായ രക്ഷാപ്രവർത്തനങ്ങളൊന്നായാണ് US പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിശേഷിപ്പിച്ചത്. എന്നാൽ അമേരിക്കയുടെ ഈ അവകാശവാദങ്ങളെ തള്ളിക്കൊണ്ട് ശക്തമായ പ്രത്യാക്രമണം നടത്തിയതായാണ് ഇറാൻ അവകാശപ്പെടുന്നത്. US സൈനികരെ രക്ഷിക്കാനുള്ള നീക്കത്തിനിടെ അമേരിക്കയെ കനത്ത പ്രഹരമേൽപ്പിച്ചതായി ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്സ് പ്രസ്താവന ഇറക്കി. ഇസ്ഫഹാനെ തെക്ക് വെച്ച് നടന്ന പോരാട്ടത്തിൽ അമേരിക്കയുടെ C-130O മിലിറ്ററി ട്രാൻസ്പോർട്ട് വിമാനവും 2 ബ്ലാക്ക് ഹോക്ക് ഹെലികോപ്റ്ററുകളും വെടിവെച്ചിട്ടതായി ഇറാന്റെ സായുധ സേനയുടെ കേന്ദ്ര ആസ്ഥാനമായ ഖജം അൽ അൻബിയ വക്താബ് അറിയിച്ചു. കൂടാതെ ഇസ്രായേലി ഡ്രോണും തകർത്തതായി ഇറാൻ അവകാശപ്പെടുന്നു. തെക്ക് പടിഞ്ഞാറൻ ഇറാനിലെ കൊഗിലിയോ ആൻഡ് ബൊയേഡ് അഹമ്മദ് പ്രവിശ്യയിൽ നടന്ന ഈ സൈനിക നടപടിക്കിടെ 5 പേർ കൊല്ലപ്പെട്ടതായും ഇറാനി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. US സൈനികർ സുരക്ഷിതനാണെന്ന് ട്രംപ് സ്ഥിരീകരിക്കുമ്പോഴും തങ്ങളുടെ അതിർത്തിക്കുള്ളിൽ നടന്ന രക്ഷാദൗത്യത്തെ പ്രതിരോധിക്കുന്നതിനിടെ അമേരിക്കൻ വ്യോമസേനയ്ക്ക് വലിയ നഷ്ടങ്ങൾ വരുത്താൻ സാധിച്ചു എന്നുള്ളതാണ് ഇറാന്റെ വാദം. വെള്ളിയാഴ്ചയാണ് US യുദ്ധവിമാനമായ F-15E ഈഗിൾ സ്ട്രൈക്സിനെ ഇറാൻ വെടിവെച്ച് വീഴ്ത്തിയത്. പൈലറ്റും വെപ്പൺസ് ആൻഡ് സിസ്റ്റംസ് ഓഫീസറുമായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെ ഇതിലൊരാൾ രക്ഷപ്പെട്ടെങ്കിലും രണ്ടാമനെ കാണാതാവുകയായിരുന്നു. ഇറാനിയൻ അധികൃതരുടെ പിടിയിൽപ്പെടാതെ ഒളിച്ചിരുന്ന ഇദ്ദേഹത്തെ ഞായറാഴ്ച രാവിലെയാണ് US രക്ഷിച്ചെടുത്തത്.